അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരപ്പനങ്ങാടി ഔക്കോയ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ പരിശുദ്ധമായ ഹദ്റത്തിൽ സിയാറത്തിന് വന്നപ്പോൾ സമീപത്തുള്ള കടൽക്കരയിലെത്തിയപ്പോൾ വിശുദ്ധ റമദാനിൻ്റെ പവിത്രമായ സമയങ്ങളിൽ നിങ്ങളുമായി ഒരു അറിവ് ഷെയർ ചെയ്യാമെന്ന നിലയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ശുദ്ധമായ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരാൾ സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം, അൽഹംദുലില്ലാഹ് 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ 33 പ്രാവശ്യം എന്ന് ചൊല്ലിയതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ചൊല്ലി 100 പൂർത്തിയാക്കി കഴിഞ്ഞാൽ അയാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദോഷങ്ങളും അയാൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മിസ്ല സബദിൽ ബഹർ, കടൽക്കരയിലെ തിരമാലകൾ അടിച്ച് വീശുന്ന സമയത്തുള്ള ഈ പതകൾക്ക്, ഈ വെളുത്ത പതകൾക്ക് സമാനമായ ദോഷങ്ങൾ നിങ്ങൾക്ക് കാണാം. പരന്നു കിടക്കുന്ന വെളുത്ത പത, ഈ പതകൾക്ക് സമാനമായ ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ദോഷങ്ങൾ അല്ലാഹു അയാൾക്ക് പുറത്തു കൊടുക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ ചെയ്യുന്നവരാണ്, അറിയാതെ ചെയ്തു പോകുന്നവരാണ്. ഇത് വിശുദ്ധ റമദാനിൻ്റെ മഗ്ഫിറത്തിൻ്റെ പത്താണ്. ദോഷങ്ങൾ പൊറുക്കപ്പെടിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന നല്ലൊരു വഴിയാണ്. 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം കൃത്യമായ ഈ ദിക്ർ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഈ പദകൾക്ക് സമാനമായ ദോഷങ്ങൾ അല്ലാഹു നമുക്ക് പുറത്തു തരും. ജീവിതത്തിലുടനീളം അത് നിത്യമായി നിലനിർത്താൻ അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.